ഹലോ അസ്സലാമു അലൈക്കും ഫൈദാസ് ബേർഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രസമാണ്. നമ്മൾ ചോറിന് കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കുക, ഒരു രസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോറ് തിന്നാൻ പറ്റും. എന്തെങ്കിലും ഒരു ഓംലെറ്റോ അല്ലെങ്കിൽ ഒരു മുളക് പൊരിച്ചതോ എന്തായാലും മതി. മീൻ കിട്ടിയില്ലെങ്കിൽ പച്ചക്കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഒരു രണ്ട് തക്കാളി ഉണ്ടായാലും ഒരു ഇത്തിരി പിന്നെ കായപ്പൊടി ഉണ്ടെങ്കിലും രസമായി. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. എന്നാൽ പിന്നെ വീടിലൊക്കെ കിടക്കല്ലേ. നമുക്ക് ആദ്യം രണ്ട് തക്കാളി ചേർക്കണം. ഇത് നല്ലോണം നമണ്ടി എടുക്കണം. ചാറ് പരുവത്തിലാക്കണം. അര സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി പാകത്തിന്, ഒരിച്ചിരി മുളകും പൊടി, ഇച്ചിരി മുളക് കുരുമുളകിൻ്റെ പൊടി. കുരുമുളക് ചതച്ചതായാലും മതി. ഞാൻ ചതച്ച് വെച്ച കുരുമുളകുണ്ട്. അതുപോലെ ഉലുവ പൊടിച്ചതാണ് വേണ്ടി. ഞാനത് പൊടിച്ചിട്ടില്ല. ഇതിൻ്റെ ചുവ അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പൊടിക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചോളി. അതുപോലെ ആവശ്യത്തിന് കായപ്പൊടി. നിങ്ങൾക്ക് കായാണെങ്കിൽ കായട്ടാലും കുഴപ്പമില്ല, ഒരു പിഞ്ച് കായട്ടാൽ മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ പൊടിയാണുള്ളത്. അതിന് ഇച്ചിരി പുളി എടുത്തെങ്ങാണ്ട് കുറച്ച് വെള്ളത്തിൽ അതുപോലെ നല്ലോണം നമിട്ട് ആ വെള്ളം ഇതിലേക്ക് ചേർത്താം. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കാം. അതിലിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്, ഇപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതാ മൂന്ന് ഗ്ലാസ് വെള്ളമായിട്ടോ. ഇനി നല്ലോണം ഒന്ന് തിളപ്പിക്കുക. ഇത് തെളിച്ച് വരുമ്പോൾ 5 അല്ലി വെളുത്തുള്ളി ചതച്ചതിടാം. പാകത്തിന് ഉപ്പിടാം. ഇത് നല്ലോണം ഒരു 3 മിനിറ്റ് തിളപ്പിക്കുക. നമ്മൾ ഗ്യാസിൻ്റെ തീയൊന്നും ചെറുതാക്കി വെക്കണേ. ഓവർ ആക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കുറുകി പോകും. അപ്പോൾ ഇങ്ങനെ വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ചെറുതാക്കി വെക്കണേ. അതായത് ഇറക്കാൻ പോവുകയാണെങ്കിൽ മല്ലിയില ഇട്ടുങ്ങാണ്ട് ഒന്ന് ഇറക്കി കൊടുക്കുക. ആ ഇനി തിളക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകിട്ട് പൊട്ടിക്കണം. ഇതാ പൊട്ടിച്ച മുളകും കടുകും കൂടി ഇതാ നല്ല മൂത്തിക്കണ. ഇനി ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. അങ്ങനെ രസം റെഡി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നത്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. തൊട്ടടുത്ത് എല്ലാവരും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും കിട്ടല്. ഇനിയും പുതിയ പുതിയ വീഡിയോകളുണ്ട്, അത് വീണ്ടും വരും ഞാൻ. അതുവരേക്കും ബൈ ബൈ.